കഴിഞ്ഞ ദിവസം രാത്രി കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. കാരണം കൺമുന്നിൽ നിറയെ ഗാസയിലെ ഭക്ഷണത്തിനായി വരി നിൽക്കവേ കൊല്ലപ്പെട്ട കുഞ്ഞുമക്കളുടെ മുഖങ്ങളാണ്. കേരളത്തിലിപ്പോൾ കടുത്ത ചൂടാണ്. ദാഹിക്കുമ്പോൾ ഒന്ന് വെള്ളം കുടിക്കണമെന്ന് തോന്നിയാൽ ഏതു തരം പാനീയങ്ങളും കുടിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിച്ചേക്കും. എന്നാൽ ഗാസയിലെ കുഞ്ഞുമക്കൾക്ക് അതൊന്നും സാധ്യമല്ല. പച്ചവെള്ളം കുടിക്കാൻ പോലും അവർക്ക് കഴിയില്ല. കടൽവെള്ളം ശുദ്ധീകരിച്ചായിരുന്നു അവർ പച്ചവെള്ളം കുടിച്ചിരുന്നത്. എന്നാൽ ആ കടലിലെ ഉപ്പുവെള്ളം കുടിക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയാണ് അവർക്കിപ്പോൾ. അതിനിടയ്ക്ക് എപ്പോഴോ തിക്കും തിരക്കും കൂട്ടി ദീർഘനേരം വരി നിന്ന് ലഭിക്കുന്ന തുച്ഛമായ ഭക്ഷണം കിട്ടിയിട്ട് വേണം ഒന്ന് പശിയടക്കാൻ. രാവിലെ കിട്ടിയ ഭക്ഷണം അടുത്ത സമയത്തേക്കും കരുതി വെച്ച് പശിയടക്കുന്നവർ അങ്ങനെ എപ്പോഴോ ഐക്യരാഷ്ട്രസഭയുടെ അഭയാർത്ഥി ക്യാമ്പിൽ നിന്നും ഭക്ഷണം കിട്ടാൻ വരി നിൽക്കവെയാണ് ഇസ്രയേൽ എന്ന നരാധമന്മാർ നിഷ്കരണം അവർക്ക് നേരെ ആക്രമണം നടത്തിയത്. ഗസ സിറ്റിയുടെ തെക്ക് പടിഞ്ഞാറ് അൽ റാഷിദ് തീരമേഖലയിലെ സബൂൽസി പ്രദേശത്ത് കഴിഞ്ഞ ദിവസം പുലർച്ചെയോടെയാണ് ആക്രമണം. ഭക്ഷ്യസാമഗ്രികളടക്കം അവശ്യ വസ്തുക്കളുമായി എത്തുന്ന ട്രക്കുകളെ പ്രതീക്ഷിച്ചിരുന്നവർക്ക് നേരെയാണ് അവർ ആക്രമണം നടത്തിയത്. അവരാണ് കൊല്ലപ്പെട്ടത്. ഒന്നും രണ്ടുമല്ല, 104 പേർ. 700 പേർക്ക് മാരകമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടത്രേ. എന്തുമാത്രം ക്രൂരതയാണിത്! ഷെല്ലാക്രമണവും ബോംബിങ്ങും വെടിവെപ്പും ഉൾപ്പെടെ എല്ലാത്തരം ആക്രമണങ്ങളും നിസ്സഹായരായ ആ ജനതയ്ക്ക് നേരെ ഇസ്രയേൽ നടത്തിയതിൻ്റെ ഞെട്ടലിലാണ് ലോകം. യുദ്ധമുഖങ്ങളിലെ ഏറ്റവും ക്രൂരമായ വേട്ടയാടൽ, ഏറ്റവും വലിയ യുദ്ധകുറ്റം. ഐക്യരാഷ്ട്രസഭ മാത്രമല്ല, ആരു പറഞ്ഞാലും എന്തു ചെയ്താലും തങ്ങൾക്കൊന്നുമില്ലെന്ന ധാരണയിലാണ് ഇസ്രയേൽ. പാവം ജനതയാവട്ടെ, തങ്ങളെ സഹായിക്കാൻ ഒരു രാജ്യവും ഉണ്ടാവില്ല എന്ന വിശ്വാസത്തിലുമാണ്. യു എൻ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് ശക്തമായ ഭാഷയിൽ അപലപിച്ചിട്ടുണ്ട്. ഗസയ്ക്ക് വേണ്ടി നിരന്തരം ശബ്ദമുയർത്തുന്ന ഗുട്ടറസ് പക്ഷേ നിസ്സഹായനാണ്. പേരിനൊരു പദവി മാത്രമാണ് യു എൻ സെക്രട്ടറി ജനറൽ. അമേരിക്കയുടെ വീറ്റോ പവറിനപ്പുറം അയാളുടെ ആജ്ഞകൾക്കൊന്നും പ്രായോഗിക തലത്തിൽ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. പക്ഷേ മനുഷ്യ മനസ്സാക്ഷിയുടെ വാതിലുകൾ തള്ളിത്തുറക്കാൻ ഒരുപക്ഷെ അദ്ദേഹത്തിന് കഴിഞ്ഞേക്കും. ലോകത്തിൻ്റെ ശ്രദ്ധ പതിപ്പിക്കാൻ സാധിക്കും. ഇസ്രയേൽ യുദ്ധതന്ത്രം മാറ്റുകയാണ്. ഹമാസിനെ കൊണ്ട് തങ്ങൾ കുഴങ്ങിയെന്ന് ഗസക്കാരെ കൊണ്ട് പറയിപ്പിക്കണം. അതിനുള്ള ഏക വഴി ഗസയെ പട്ടിണിയിലാക്കണം. ഈ ആക്രമണം പോലും ഒരു പുതിയ സൂചനയും കൂടുതൽ ഭയപ്പെടുത്തലും ഉള്ളതാണ്. ഇതാണിനി നിങ്ങളുടെ വിധിയെന്ന് പറയാതെ പറയുകയാണവർ. കുറേ കെട്ടിടവും തകർക്കലും സർവനാശം കൊയ്യലും ഫലമുണ്ടാക്കില്ലെന്ന തിരിച്ചറിവിൽ ഇസ്രയേൽ ഇപ്പോൾ ചെയ്യുന്നത് അവരെ പട്ടിണിക്കിട്ട് പച്ചയ്ക്ക് കൊല്ലുകയാണ്. ഭക്ഷണവുമായി വരുന്ന ട്രക്കുകൾ അകത്ത് പ്രവേശിപ്പിക്കാൻ കഴിയാത്ത തരത്തിൽ തടയുകയാണ്. കരുതിക്കൂട്ടി ട്രക്കുകൾക്ക് നേരെ ആക്രമണം നടത്തുകയാണ്. അഭയാർത്ഥി ക്യാമ്പുകൾ ആക്രമിക്കുകയാണ്. യു എൻ സംഘത്തെയും മാധ്യമപ്രവർത്തകരെയും കൊലപ്പെടുത്തുകയാണ്. ഏറ്റവും ക്രൂരമായ യുദ്ധമാണിത്. പുരാണ കഥകളിൽ കേട്ട കൊടും ക്രൂരതകളുടെ ആധുനിക വേർഷൻ തന്നെ നടമാടുന്നുണ്ട്. നിരായുധരായ നിസ്സഹായരായ അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ഒരു രാജ്യവും മുന്നോട്ട് വരുന്നില്ല. അവർക്ക് ഭക്ഷണ സാമഗ്രികൾ സഹായമായി നൽകിയാൽ തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ തീർന്നുവെന്നാണ് സഹോദര രാഷ്ട്രങ്ങൾ പോലും കരുതുന്നത്. അതേസമയം അമേരിക്കയും ബ്രിട്ടനും ഇസ്രയേലും അവർക്കുമേൽ എല്ലാ തരത്തിലുള്ള ആക്രമണങ്ങളും പൂർവാധികം ശക്തിയോടെ തുടരുകയും ചെയ്യുന്നു. ഹമാസ് നേതാക്കളെ കിട്ടിയാലല്ലാതെ യുദ്ധം നിൽക്കില്ലെന്ന് പറയുന്നവർക്ക് മുൻപിൽ തോൽക്കാൻ മനസ്സില്ലാത്ത ഒരു ജനത പച്ചിലകൾ കഴിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഭക്ഷണ ഉപരോധത്തെ പോലും ചെറുത്തു തോൽപ്പിക്കുന്നത്. ആ പച്ചിലകൾ കൂടി ഇല്ലാതായാൽ ആ ജനത പിന്നെന്തു ചെയ്യും?